നമസ്കാരം ഫ്രണ്ട്സ്, ടെക് ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് രാത്രി നടക്കാൻ പോകുന്ന ഹൈ വോൾട്ടേജ് ബയേൺ മ്യൂണിക്കിൻ്റെ ബുണ്ടസ്ലീഗ മാച്ചിനെ കുറിച്ചാണ്. സൂപ്പർ സ്റ്റാർ കൊണ്ട് നിറഞ്ഞ ഒരു ടീമാണ് ബയേൺ മ്യൂണിക്ക്. അപ്പോൾ ഈ മാച്ചിൽ ഫുള്ള് സൂപ്പർ സ്റ്റാറുകളുടെ കളിയാണ്. ബയേൺ മ്യൂണിക്ക് എന്നെയാണ് ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു ടീം, അവരെന്നെയാണ് വിന്നിങ്ങിൽ എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുന്ന ടീം. അപ്പോൾ എന്നാലും കുറച്ച് കാര്യങ്ങളുണ്ട് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കേണ്ടത്. ബയേൺ മ്യൂണിക്കിൻ്റെ ടീം ഉണ്ടാക്കുമ്പോൾ ക്രെഡിറ്റിൻ്റെ ഇഷ്യൂസ് ഒരുപാടുള്ള ഒരു മാച്ചാണ്. എല്ലാം സൂപ്പർ സ്റ്റാർസാണ്, എല്ലാവരെയും ഇടണമെന്ന് തോന്നും, പക്ഷേ ക്രെഡിറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആരും ഇടാൻ പറ്റത്തുമില്ല. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് അവേ ഡീറ്റെയിൽസിലേക്ക് പോകാം. പിന്നെ ഞാൻ മുന്നേ ബുണ്ടസ് ലീഗയുടെ ഫസ്റ്റ് മാച്ചിൻ്റെ പ്രിവ്യൂസ് ഇട്ടായിരുന്നു. അത് ഇതിനു മുന്നേ 7 മണിക്ക് എന്തോ ആണ് മാച്ച് നടക്കുന്നത്. ഈ മാച്ച് നടക്കുന്നത് രാത്രി 9 മണിയോടുകൂടിയാണ്. അപ്പോൾ ടൈം കുറച്ച് കമ്മിയാണ്. നിങ്ങൾ വീഡിയോസ്, അതിന് മുന്നേ ഇട്ട വീഡിയോസ് ദയവായിട്ട് പോയി കാണുക. പിന്നെ വേറൊന്നുമില്ല, നമുക്ക് സ്ട്രെയിറ്റ് അവേ പോവാം. യൂണിയൻ ബെർലിനും ബയേൺ മ്യൂണിക്കും തമ്മിലുള്ള മാച്ചാണ് നടക്കാൻ പോകുന്നത്. യൂണിയൻ ബെർലിൻ്റെ ഹോം ഗ്രൗണ്ടാണ് മാച്ച് നടക്കുന്നത്. അപ്പോൾ യൂണിയൻ ബെർലിൻ്റെ ലാസ്റ്റ് 5 കോമ്പറ്റേറ്റീവ് മാച്ചിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടീംസും യൂണിയൻ ബെർലിനാണ്, സോറി, ഓപ്പോസിഷൻ കളിക്കുന്ന ടീമാണെങ്കിൽ യൂണിയൻ ബെർലിനാണെങ്കിലും ലാസ്റ്റ് 5 കോമ്പറ്റേറ്റീവ് മാച്ചസിൽ ഗോൾ അടി മീൻസ് സ്കോർ ചെയ്തിട്ടുണ്ട്. മിക്കവാറും സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ ഗോൾസ് കയറുന്നത്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് മാച്ചസ് മാത്രമേ അവർക്ക് ജയിക്കാൻ പറ്റുള്ളൂ. കുറച്ച് മാച്ചല്ല, അതിൽ ഒരെണ്ണം ഡ്രോയും ഒരെണ്ണം വിന്നും ആയിട്ടുള്ളൂ, ബാക്കി മൂന്നും ലോസ് ചെയ്തിട്ടുണ്ട്. 5 കോമ്പറ്റേറ്റീവ് മാച്ചസ് പറഞ്ഞാൽ 5 ഹോം അല്ല, ടോട്ടലായിട്ടുള്ള 5 കോമ്പറ്റേറ്റീവ് മാച്ചസിൽ അവർ ഒരെണ്ണമേ ജയിച്ചിട്ടുള്ളൂ, ഒരെണ്ണം ഡ്രോ, മൂന്ന് ലോസ് ആണ്. അപ്പോൾ ഫോം വൈസ് അവർ അത്ര നല്ലതല്ല. പിന്നെ H2H നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം ബയേൺ മ്യൂണിക്ക് എന്ന് പറഞ്ഞാൽ ടോപ്പ് ടീമാണ്. അപ്പോൾ പിന്നെ അതിൽ പ്രത്യേകിച്ച് ഞാൻ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷേ ഗോൾസ് സ്കോർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ക്ലീൻ ഷീറ്റിൻ്റെ ചാൻസസ് സ്ലൈറ്റ്ലി ലോ ആണ്. എന്നിരുന്നാലും നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബയേൺ മ്യൂണിക്ക് അത്രയും സ്ട്രോങ് ടീമാണ്. ഹോമിലാണെങ്കിലും എവേയിലാണെങ്കിലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ജയിക്കുന്ന ഒരൊറ്റ ടീമേ ഉള്ളൂ. അതിപ്പോൾ ബുണ്ടസ് ലീഗ അല്ല, അതിപ്പോൾ ഏത് ലീഗിൽ നോക്കിയാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ജയിക്കുന്ന ഒരു ടീം എന്ന് പറഞ്ഞാൽ ബയേൺ മ്യൂണിക്കാണ്. പിന്നെ ഹോമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് 2 ഗോൾസ് ലാസ്റ്റ് 6 ബുണ്ടസ് ലീഗ മാച്ചസിൽ അവർ അടിച്ചിട്ടുണ്ട് യൂണിയൻ ബെർലിൻ. അതിൽ 3 കളി അവർ ജയിച്ചിട്ടുണ്ട്, 2 ലോസ് 1 ഡ്രോ. അപ്പോൾ ഹോമിൽ കുറച്ചും കൂടെ ബെറ്ററാണ്, ലാസ്റ്റ് 5 കോമ്പറ്റേറ്റീവ് മാച്ചസിനെക്കാളും ബെറ്ററാണ്. പിന്നെ അതിൽ ലാസ്റ്റ് നടന്ന 5 വിന്നിൽ 4 വിന്നും 2-0 സ്കോർ ലൈനിൻ്റെ ഏകദേശം ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേൺ ഒരു 11 ഗെയിം അൺബീറ്റൺ റണ്ണിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 10 വിൻ 1 ഡ്രോ, അത് നിങ്ങൾ ഓർക്കണം. ഹോമും എവേയും കൂടെ ചേർത്തിട്ടുള്ളതാണ് വിൻ 10 ഡ്രോ എന്ന്. ലോസ് ചെയ്തിട്ടില്ല, ഒരെണ്ണം മാത്രമാണ് ഡ്രോ ആയിട്ടുള്ളത്. അതിൽ 10 വിന്നും അറ്റ്ലീസ്റ്റ് ഒരു 2 ഗോൾ മാർജിനിലാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് സൂപ്പർ സ്റ്റാർസ് ഉണ്ട്, നിങ്ങൾ പറയണ്ട. ഗോൾ സ്കോർ എന്തായാലും ഇന്നത്തെ മാച്ച് ഹൈവി ഗോൾ സ്കോറിംഗ് ആയിരിക്കും. പിന്നെ അവരുടെ ലീഗ് ഹൈ ആവറേജ് എന്ന് പറഞ്ഞാൽ തന്നെ മീൻസ് ടോട്ടൽ ആവറേജിനേക്കാളും വളരെ കൂടുതലാണ്. 2.92 ഗോൾസ് ആണ് പെർ മാച്ചിൽ വരുന്നത്. അറൗണ്ട് 3 2-3 ഗോൾസ് ആണ് അവർ എപ്പോഴും സ്കോർ ചെയ്യുന്നത്. പിന്നെ ബെസ്റ്റ് എവേ സൈഡ് അതും അവർ തന്നെയാണ്. 2 കളിയിൽ മാത്രമാണ് തോറ്റിട്ടുള്ളത്. 12 മാച്ച് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 8 വിൻ 2 ഡ്രോ 2 ലോസ്. ഓപ്പണിംഗ് 15 മിനിറ്റിൽ 34.29% അവർ ഗോൾ അടി. ഓപ്പണിംഗ് 15 മിനിറ്റ് എവേ മാച്ചാണ്. എവേ മാച്ചിൽ എല്ലാ ടീമും സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിൽ ബയേൺ മ്യൂണിക്ക് വിത്തിൻ 15 മിനിറ്റ്സ് സ്കോർ ചെയ്യാറുണ്ട്, 34.29%. പിന്നെ ഡിഫെൻസീവലി നല്ല ടീമാണെങ്കിലും ചെറിയൊരു പ്രോബ്ലം അവർക്ക് ഉണ്ടാവാറുണ്ട്. അറ്റ്ലീസ്റ്റ് ഹാഫ് ടൈം മുന്നേങ്കിലും, അതായത് ഇപ്പം ഓവർ ചില സമയങ്ങളിൽ ടീം ഓവർ കോൺഫിഡൻറ്റ് ആവാറുണ്ട്. അതിലൊരു ഉദാഹരണമാണ് ബയേൺ മ്യൂണിക്കിൻ്റെ കാര്യം. ഇപ്പോൾ സപ്പോസ് അവർ 2 ഗോളിൽ ആധിപത്യം സ്ഥാപിച്ച് ഇപ്പോൾ ഒരു 30-35 മിനിറ്റിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു ടൈമിൽ ചെറുതായിട്ടൊന്ന് അവരുടെ ഡിഫെൻസ് ഒന്ന് അഴിഞ്ഞ്
ഒരു 45 മിനിറ്റിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഗോള് കയറാൻ ഒരു ചാൻസ് ഉണ്ട്. ബട്ട് ഡെഫിനറ്റ്ലി വിൻ പെർസെൻറ്റേജ് കൂടുതലും ബയേൺ മ്യൂണിക്കിന് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ചെറിയൊരു പ്രോബ്ലം അവർക്ക് ലാസ്റ്റ് 15 അവേ ഗോൾസ് സ്കോർ ചെയ്തതിൻ്റെ ആ ഒരു ഇതിൽ വെച്ച് ഞാൻ പറയാണ്. പിന്നെ പ്ലെയേഴ്സ് ടു വാച്ച് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ മാരിയസ് ബട്ട്ലർ യൂണിയൻ്റെ ഫോർവേഡാണ്. ഹാഫ് ടൈം ആഫ്റ്റർ ഹാഫ് ടൈം ആണ് 3 ലോ ഗോൾസും സോറി 3 ലീഗ് ഗോൾസും സ്കോർ ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്റ്റാർ പെർഫോമർ നൺ അതർ ദാൻ റോബർട്ട് ലെവൻഡോസ്കി. സിക്സ്റ്റീത്ത് മിനിറ്റിന് ശേഷം ലാസ്റ്റ്, നോർമലി പുള്ളി അടിക്കുന്ന ഗോൾസ് എല്ലാം 60th മിനിറ്റിന് ശേഷമാണ്. 4 out of 5 ഗെയിംസിലും അങ്ങനെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ റോബർട്ട് ലെവൻഡോസ്കിയുടെ സ്കോറിംഗ് റേറ്റ് വളരെ വളരെ കൂടുതലാണ്. മിനിമം ഒരു ഗോളെങ്കിലും കൺഫേമാണ് മാച്ചിൽ. ഡ്രോ ആണെങ്കിൽ കൂടെ 1-1 ആവാനാണ് മാക്സിമം ചാൻസ്. സ്റ്റാറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂണിയൻ്റെ പ്രീവിയസ് 5 കോമ്പറ്റീറ്റീവ് മാച്ചസിൽ ഒരു ഗോളെങ്കിലും മിനിമം 75th മിനിറ്റിന് ശേഷം സ്കോർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഓക്കെ, പിന്നെ ബയേൺ ലാസ്റ്റ് 7 കോമ്പറ്റീറ്റീവ് എവേ ഗെയിംസിൽ ജയിച്ചിട്ടുണ്ട്. ഹാഫ് ടൈമിൽ അഞ്ച് ഗെയിംസിൽ ഹാഫ് ടൈമിൽ അവർ ലീഡ് ചെയ്തിട്ടാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ബയേൺ മ്യൂണിക്കിൻ്റെ മെയിൻ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അവർ 15 മിനിറ്റിന് മുന്നേ ഗോൾ അടിക്കാൻ എപ്പോഴും ശ്രമിക്കും. അവർ സ്ട്രാറ്റജി ചെയ്തതാണ്, 15 മിനിറ്റിന് ഗോൾ കയറിക്കഴിഞ്ഞാൽ അവർ കോൺഫിഡൻ്റ് ആണ്, പിന്നെയും അവർ സ്കോർ ചെയ്യാൻ നോക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ സപ്പോസ് അവർ ഫസ്റ്റ് ഹാഫിലോ ഗോൾ സ്കോർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലുതായിട്ടൊരു സ്കോറിനെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ആദ്യമേ ഒന്നോ രണ്ടോ ഗോൾ കയറുക എന്നുണ്ടെങ്കിൽ ഒരു 3-ഓ 4-ഓ ഗോൾ അല്ലെങ്കിൽ 5 ഗോൾ വരെ കയറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ ഗോളൊന്നും കയറില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ കുറച്ചും കൂടെ ടൈറ്റ് ആകും. യൂണിയനെ കുറച്ചും കൂടെ പുഷ് ചെയ്യാം, പ്രഷറൈസ് ചെയ്യാം. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ള സ്റ്റാറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വിപുലമായിട്ടുള്ള ഒരു ഇതിലേക്ക് പോവാം. അപ്പോൾ മാച്ച് നടക്കുന്നത് ഇനി 7 മണിക്കൂറേ ഉള്ളൂ മാച്ച് നടക്കാനായിട്ട്. മാച്ച് നടക്കാൻ പോകുന്നത് യൂണിയൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. 9:30 മാച്ച് നടക്കുന്നത് ഇന്ന്. അപ്പോൾ ബെറ്റിംഗ് ഓഡ്സ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, 1.18 ബയേൺ മ്യൂണിക്കിന് തന്നെയാണ് ഫേവർ ചെയ്യുന്നത്. ഡ്രോ 7-ഉം വിന്നിങ് 15-ഉം ആണ്. ഇവൻ ഡ്രോ പോലും ആൾക്കാർ കൂടുതൽ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വിൻ ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാറ്റ്, ഫസ്റ്റ് ഹാഫിൽ അവർ സ്കോറിംഗ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഗോൾ സ്കോർ ചെയ്യാനുള്ള ഒരു ടഫ്നെസ് മൊത്തത്തിൽ ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം കണ്ടിട്ടുണ്ട്. ഇനി ആദ്യം അവരുടെ ഹോമിൻ്റെ കാര്യം നോക്കും. ഹോമിൽ യൂണിയൻ ബെർലിൻ ലാസ്റ്റ് വിന്ന് ലോസ് വിന്ന് ലോസ് പിന്നെ വിൻ പിന്നെ ഡ്രോ. അതായത് ലാസ്റ്റ് അവരുടെ ലീഗ് മാച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഡ്രോ ആണ്, 2-2. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2-0 ജയിച്ചു, ക്ലീൻ ഷീറ്റ്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 0-2 ഒരു തോറ്റു. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2-0 ക്ലീൻ ഷീറ്റ്. ഇപ്പോൾ ഇവിടെ എവിടെ എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരൊറ്റ മാച്ച് ഒഴികെ ബാക്കി എല്ലാത്തിലും മിനിമം 2 ഗോൾസ് എങ്കിലും യൂണിയൻ ബെർലിൻ സ്കോർ ചെയ്തിട്ടുണ്ട്. പിന്നെ എവേക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. 35 ഗോൾസ് ഫുട്ഫോർവേഡ് ചെയ്യുന്നെങ്കിൽ 15 ഗോളാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ യൂണിയൻ ബെർലിനാണെങ്കിൽ 18 ഗോളാണ് ഫോർവേഡ് ചെയ്തതെങ്കിൽ 14 ഗോൾ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റേഷ്യോ ബെറ്റർ ആണ് ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം. എവേ ടീമെന്നും കൂടെ നോക്കണം നിങ്ങൾ. 1-3, 0-4, 1-3, 1-4, 0-6. ഈ 5 മാച്ചിലെടുക്കുമ്പോൾ ഒരു മാച്ചിൽ മാത്രമാണ് അവർ ക്ലീൻ ഷീറ്റ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്ലീൻ ഷീറ്റിൻ്റെ ചാൻസസ് വളരെ ഫീബിളാണ്. ലാസ്റ്റ് 5 മാച്ചെടുക്കുമ്പോൾ അവർ ജയിച്ചു, ശരിയാണ്. സോറി, 2 മാച്ച്, ഈ മാച്ചും ഇതിൽ 6 ഗോള്, ഇതിൽ 4 ഗോൾ. ഈ 2 മാച്ച് ഒഴികെ ബാക്കി ഒന്നിൽ പോലും അവർ ക്ലീൻ ഷീറ്റ് എടുത്തിട്ടില്ല. ഒരു മിനിമം ഒരു ഗോളെങ്കിലും കയറിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിലും 1 ഗോള്, ഇവിടെ 1 ഗോള്, ഇവിടെയും 1 ഗോൾ. മിനിമം 1 ഗോളെങ്കിലും കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടീം സെറ്റ് ചെയ്യുമ്പോൾ ക്ലീൻ ഷീറ്റ് എന്ന് പറഞ്ഞ് തന്നെ നിങ്ങൾ SL കൊടുക്കണം. പക്ഷേ നിങ്ങൾക്ക് കുറച്ചും കൂടെ റിസ്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ക്ലീൻ ഷീറ്റ് എന്നുള്ളത് മാറ്റി അവരുടെ ഏതെങ്കിലും ഒരു സ്റ്റാർ സ്ട്രൈക്കറിന് ഒരു വൈസ് ക്യാപ്റ്റൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അഥവാ അവർക്ക് സ്റ്റാർ സ്ട്രൈക്കറിന് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും സ്റ്റാർ സ്ട്രൈക്കറിന് കൊടുത്താലും മതി. പിന്നെ അവരുടെ H2H നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോം അല്ലെ ദിസ് ടൂർണമെൻറ്റിൽ
ടു ടു ഡ്രോ, 2-3 ലോസ്, 2-0 ക്ലീൻ ഷീറ്റ്, 0-2 ലോസ്, 2-0 ക്ലീൻ ഷീറ്റ്. രണ്ട് ക്ലീൻ ഷീറ്റ് ഉണ്ട് അവർക്ക്, ബാക്കി രണ്ട് ലോസ്, ഒരെണ്ണം ഡ്രോ ആണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ ഒരു ഒറ്റ മാച്ചിലാണ് അവർ സ്കോർ ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളൂ, ബാക്കി എല്ലാ മാച്ചസിലും അവർ സ്കോർ ചെയ്തിട്ടുണ്ട്, മിനിമം 2 ഗോൾസ്. പിന്നെ ബയേൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഡിഫെൻസീവ്ലി അവർക്ക് ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു ഗോൾ കയറാൻ ചാൻസ് ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെയാണ്, എവേ മാച്ച് 0-6, 1-4, 1-3, 0-4, 1-3, രണ്ട് മാച്ചസിലാണ് ക്ലീൻ ഷീറ്റ്. ഇവർ കഴിഞ്ഞത് രണ്ടേ ഒന്നിന് ജയിച്ചിരിക്കുന്നത് ബയേൺ മ്യൂണിക്കിൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അന്ന് രണ്ട് ഗോള് അടിച്ചപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റാറ്റ്സ് കാണിച്ചത്, ഇത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അന്ന് റോബർട്ട് ലെവൻഡോസ്കി ഒരു ഗോൾ അടിച്ചു, ബെഞ്ചമിൻ പവാഡും ഒരു ഗോൾ അടിച്ചു. ഇവരുടെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ സെബാസ്റ്റ്യൻ പോട്ട്ലർ, എസ് ആൻഡേഴ്സന്റെ സബ് വന്ന സെബാസ്റ്റ്യൻ പോട്ട്ലറാണ് ഒരു ഗോൾ അടിച്ചത്, അതും 67th മിനിറ്റിലാണ് ഗോൾ അടിച്ചിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം റോബർട്ട് ലെവൻഡോസ്കി ഇവിടെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്, ബെഞ്ചമിൻ പവാഡും ഗോൾ അടിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ പവാഡ് അടിച്ചത് 13th മിനിറ്റിൽ, അതാണ് ഞാൻ പറഞ്ഞത്, 15th മിനിറ്റിൽ ഒരു ഗോൾ കയറാൻ ചാൻസ് ഉണ്ട്. റോബർട്ട് ലെവൻഡോസ്കി മോസ്റ്റ് പ്രോബബ്ലി സെക്കൻഡ് ഹാഫിലാണ് ഗോൾ അടിക്കാൻ ചാൻസ് ഉള്ളത്. ഇത് രണ്ടും ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. ഇനി സ്റ്റാർ സ്ട്രൈക്കേഴ്സിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ, സ്റ്റാർ ഡിഫൻഡർ ജെറോം ബോട്ടെങ് സ്റ്റാർ ഡിഫൻഡർ, ഡേവിഡ് അലാബ സ്റ്റാർ ഡിഫൻഡർ, അൽഫോൺസോ ഡേവിസ് സ്റ്റാർ ഡിഫൻഡർ, സ്റ്റാർ സ്ട്രൈക്കർ, എല്ലാം എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് പ്ലെയേഴ്സാണ്. മാനുവൽ ന്യൂയർ ഗോൾ കീപ്പർ ആണെങ്കിൽ കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. റോബർട്ട് ലെവൻഡോസ്കിയുടെ നിങ്ങൾക്ക് എടുത്തു തരേണ്ട കാര്യം കൂടി ഇല്ല, പോളണ്ടിലെ പ്ലെയറാണ്, എക്സ്ക്ലൂസീവ് റെക്കോർഡ്സാണ്. സി, നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, അസിസ്റ്റ്, ഗോള്, ഗോള് അസിസ്റ്റ്, ഗോള്, രണ്ട് ഗോള്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഒരു മാച്ച് അവർ ഡ്രോ ആയിരിക്കുന്നത്, അത് ആർ പി ലെഗ് സ്പേക്കുമായിട്ടാണ്, തേർഡ് പൊസിഷനിലുള്ള ആർ ബി ലെഗ് സ്പേക്കുമായിട്ടാണ് അവർ അവരുടെ ഹോമിൽ ഡ്രോ ആയിരിക്കുന്നത്. പിന്നെ 1-4, 3-2, 0-3, അതും എവേ മാച്ചാണ്, 0-3. അതിലൊരു രണ്ട് ഗോളും ഒരു അസിസ്റ്റും. എനിക്ക് വേറെ ഒന്നും പറയാനില്ല റോബർട്ട് ലെവൻഡോവ്സ്കിയെ കുറിച്ച്. നിങ്ങൾക്കറിയാം പുള്ളിയുടെ ഹീറ്റ് മാപ്പ് നോക്കുമ്പോൾ അറിയാം, ബോക്സിനകത്താണെങ്കിലും ബോക്സിന് പുറത്താണെങ്കിലും ഹെവി ആയിട്ടുള്ള പ്ലെയറാണ്, അറ്റാക്കിംഗ് 95 ആണ്, സ്ട്രെങ്ത് പോയി കഴിഞ്ഞാൽ ഫിനിഷ്, പൊസിഷനിങ് കൺസിസ്റ്റൻസി, എല്ലാ മാച്ചിലും ഗോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഗോളിംഗ് ഫ്രീക്വൻസി 82 മിനിറ്റ് പെർ മാച്ച്. പിന്നെ എല്ലാ റോബർട്ട് ലെവൻഡോവ്സ്കിയെ കൊടുക്കുമ്പോഴും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നിങ്ങൾക്ക് ഇന്ന് എസ് എൽ ടീമിൽ തോമസ് മുള്ളറിനെ കൊടുക്കാൻ കുറച്ച് ടൈറ്റ് ആയിരിക്കും. കാരണം റോബർട്ട് ലെവൻഡോസ്കിയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. റോബർട്ട് ലെവൻഡോസ്കി 11, ഇത് അറൗണ്ട് 10, സ്നാബറി 10, സെബാസ്റ്റ്യൻ അൻഡർസൺ 10, ബട്ട്ലർ 10. അപ്പോൾ നിങ്ങൾ ഇന്ന് ശരിക്കും കഷ്ടപ്പെടും നല്ലൊരു എസ് എൽ ടീം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് ബേസ് എസ് എൽ ടീമാണ് കാണിച്ചു തരാൻ പോകുന്നത്. കുറച്ച് റിസ്ക്കിയാണ് എസ് എൽ കളിക്കുമ്പോൾ ഈ ഒരു കാര്യത്തിൽ, പക്ഷേ നിങ്ങൾക്ക് റിസ്ക് എടുക്കാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ തോമസ് മുള്ളർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ഗോൾ സ്കോററാണ്, അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല എസ് എൽ ആണെങ്കിലും ജി എൽ ആണെങ്കിലും. പക്ഷേ ക്രെഡിറ്റിന് ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വരും. ഇവിടെ ഒരു ഗോള്, ഇവിടെ ഒരു ഗോൾ അസിസ്റ്റ്, രണ്ട് അസിസ്റ്റ്, ഒരു ഗോൾ. അപ്പോൾ എവയിലാണെങ്കിലും ഹോമിലാണെങ്കിലും നല്ലൊരു പ്ലെയറാണ്. കൂടുതലും മിഡിലാണ് കളിക്കുന്നതെങ്കിലും ബോക്സിൻ്റെ അകത്തും അതിന് സാന്നിധ്യമുണ്ട്, നല്ലൊരു പ്ലെയറാണ്. അറ്റാക്കിങ്ങിൽ വളരെ വളരെ നല്ലൊരു പ്ലെയറാണ്, പ്ലേ മേക്കിംഗ് ഹൈ പ്രസ്സിംഗ് ആണ്, കൂടുതൽ അസിസ്റ്റ് കിട്ടാനും ചാൻസ് ഉണ്ട്, ഗോൾ അടിക്കാനും ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തൊരു പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർജ് നാബറി, നല്ല പ്ലെയറാണ് സെർജ് നാബറി, ജർമ്മനി പ്ലെയറാണ്. സി, കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്കോർ ചെയ്യുന്ന പ്ലെയറാണ്, പ്ലേ മേക്കിംഗ്, ലോങ് ഷോട്ടിൻ്റെ ഉസ്താദാണ് പുള്ളി. പിന്നെ നിങ്ങൾക്കിവിടെ നോക്കുമ്പോൾ അറിയാം, ഹീറ്റ് മാപ്പ് നോക്കുമ്പോൾ അറിയാം പുള്ളിയുടെ റേഞ്ച് എല്ലാം ഇവിടെയാണ്, ബോക്സിനകത്തും കളിക്കാറുണ്ട്, പിന്നെ റൈറ്റ് വിങ് കൂടുതലായിട്ട് എക്സെൻട്രിക് ആയിട്ടാണ് കളിക്കുന്നത്, കൂടുതൽ റൈറ്റിലാണ് കളിക്കുന്നത്. സ്കോറിംഗ് ഫ്രീക്വൻസി ആണെങ്കിൽ തന്നെ 147 മിനിറ്റിലാണ് സ്കോർ ചെയ്യുന്നത്. 23 മാച്ചിൽ നിന്ന് 19 തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, സ്റ്റിൽ ആ 9 അസിസ്റ്റും ഉണ്ട്, നല്ല പ്ലെയറാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ളത് കിങ്സ്ലേ കോമൻ, ഫ്രാൻസിൻ്റെ അടിപൊളിയൊരു പ്ലെയറാണ്, 23 ഇയേഴ്സ് ആയിട്ടുള്ളൂ, ബട്ട് നല്ലൊരു പ്ലെയറാണ്. പാസിംഗ്, ഹൈ പ്രസ്സിംഗ്, ബോൾ കൺട്രോൾ,
സ്റ്റിൽ ഗോൾ അടിക്കുന്ന പ്ലെയറാണ്, മറ്റുള്ളവരെ പോലെ ഗോൾ അടിച്ചില്ല എന്നുണ്ടെങ്കിൽ കൂടെ ഹീറ്റ് മാപ്പ് നമുക്ക് നോക്കുമ്പോൾ അറിയാം കൂടുതൽ വിങ്ങർ പൊസിഷൻ മീൻസ് മിഡിൻ്റെ കൂടുതൽ എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ബോക്സിൻ്റെ അകത്ത് കുറവാണെങ്കിലും പാസിങ്ങും അങ്ങനത്തെ ഗോൾ പ്രസിങ്ങുമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഡീൽ ചെയ്യുന്ന ഒരു പ്ലെയറാണ്. രണ്ട് ഗോളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നോക്കണ്ട, ഗോൾ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. ഈവൻ ഞാൻ ഒരു പറഞ്ഞ കാര്യം നേരത്തെ ഓർക്കുക, ഫസ്റ്റ് ഹാഫിൽ ഗോൾ കയറില്ല എന്നുണ്ടെങ്കിൽ കിങ്സ്ലി കോമൻ പോലത്തെ പ്ലെയേഴ്സിന് റോബർട്ട് ലെവൻഡോസ്കിയെക്കാളും കൂടുതൽ അടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. തിയാഗോ അൽക്കാൻട്ര സ്പാനിഷ് പ്ലെയറാണ്, മിഡിന് എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ഗോൾ അടിക്കാറുണ്ട്, അസിസ്റ്റ് കൊടുക്കാറുണ്ട്, ബട്ട് കൂടുതൽ പാസിങ്ങിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പ്ലെയർ. നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ അറിയാം ബോക്സിൻ്റെ അകത്തല്ല, രണ്ട് സൈഡിലാണെങ്കിൽ പാസിങ്ങിന് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോഷുവ കിമ്മിച്ച്, ജർമ്മൻ പ്ലെയറാണ്, മിഡ് ഇൻ എക്സെൻട്രിക് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. അതുപോലെ തന്നെ ഗോൾസിൻ്റെ ഫ്രണ്ടിൽ അധികം കാണുന്നുണ്ടെങ്കിൽ തോന്നെ നല്ലൊരു പ്ലെയറാണ്. ഗോൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാം, പക്ഷേ എന്നാലും ഗോൾസിനെക്കാളും കൂടുതൽ ഞാൻ പറഞ്ഞല്ലോ മിഡ്, തിയാഗോ അൽക്കാൻട്ര പോലെ കൂടുതലും മിഡിൻ്റെ രീതിയിലാണ്, പുള്ളിയാണ് കൂടുതലും കോർണേഴ്സ് എടുക്കുന്നത്. ജോഷുവ കിമ്മിച്ച് ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി. പെനാൽറ്റി മിക്കവാറും റോബർട്ട് ലെവൻഡോസ്കി തന്നെയായിരിക്കും എടുക്കുന്നത്, അറ്റ്ലീസ്റ്റ് ഫസ്റ്റ് പെനാൽറ്റി എങ്കിലും. ബെഞ്ചമിൻ പവാർഡ് വിങ്ങർ എന്നുള്ള രീതിയിലാണ് കളിക്കുന്നത്, വിങ്ങർ എന്നുള്ള രീതിയിൽ കയറി കളിക്കാറുണ്ട്, അതുകൊണ്ട് ബെഞ്ചമിൻ പവാർഡിന് ഗോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അൽഫോൺസോ ഡേവിസും അതുപോലെ തന്നെ കയറി കളിക്കുന്ന പ്ലെയറാണ്, അതുകൊണ്ട് തന്നെ ഗോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. ജെറമി ബോട്ടിങ് കൂടുതലും സ്കോറിംഗിൽ കാണാൻ പറ്റത്തില്ല, കൂടുതൽ ഡിഫൻസീവ് ഫ്രണ്ടിലാണ് കളിക്കുന്നത്. ഡേവിഡ് അലാബി ആണെങ്കിൽ ചില സമയങ്ങളിൽ വിങ്ങറായിട്ട് കളിക്കാറുണ്ട്, ബട്ട് സ്റ്റിൽ ഒരു ഡിഫൻഡർ എന്നുള്ള പൊസിഷൻ തന്നെ, കാരണം ഇവിടെ ഒരു അസിസ്റ്റ് ഉണ്ട്, ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം ഒരു അസിസ്റ്റ് ഉണ്ട്, ഒരു ഗോളും ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു പ്ലെയേഴ്സാണ്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ സെബാസ്റ്റ്യൻ ആൻഡേഴ്സൺ. നിങ്ങൾ ഈ ബയേൺ മ്യൂണിക്കിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴും ഇവരെ പോലത്തെ നല്ല പ്ലെയേഴ്സും നിങ്ങൾ ഇടാൻ മറക്കരുത്. സെബാസ്റ്റ്യൻ ആൻഡേഴ്സൺ ഗോൾ സ്കോറിങ്ങിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്ലെയറാണ്. 11 ഗോളാണ് അടിച്ചിട്ടുള്ള 25 മാച്ചെന്ന്, ഗോൾ സ്കോർ ചെയ്യുന്ന പ്ലെൻറ്റി ഓഫ് ചാൻസസ് ഉണ്ട് ഗോൾ അടിക്കാനായിട്ട്. നല്ല പ്ലെയറാണ്, ഫാൻറ്റാസ്റ്റിക് പ്ലെയറാണ്. ഏരിയൽ ഡ്യുവൽസ് ആണെങ്കിലും ആങ്കർ പ്ലേ ആണെങ്കിലും എല്ലാത്തിനും നല്ലതാണ്. ബോക്സിൻ്റെ അകത്താണെങ്കിലും ബോക്സിന് പുറത്താണെങ്കിലും നല്ലൊരു പ്ലെയറാണ്. ദയവായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം, ഈവൻ ജി എൽ ആണെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ ഉള്ള ഒരു ഇമ്പോർട്ടൻ്റ് പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടർഫുൾ ജി എൽ പിക്ക് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയാം, അതാണ് മാരിയസ് ബട്ട്ലർ. മാരിയസ് ബട്ട്ലറിൻ്റെയും 10 ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് ടഫാണ് ഇടാനായിട്ട്, എന്നിരുന്നാലും നല്ല പ്ലെയറാണ്. 2-3 ഇവിടെ നല്ല ഗോൾ സ്കോറിംഗ് കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. കൂടുതലും മിഡിൻ്റെ എക്സെൻട്രിക് ആയിട്ടുള്ള പ്ലെയർ ആണെങ്കിൽ കൂടെ ലെഫ്റ്റ് വിങ് ആണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. എന്നിരുന്നാലും നല്ല പ്ലെയറാണ്, നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുക. ജി എല്ലിൽ നല്ല ചാൻസ് ഉണ്ട്. ആ ഒരു ഗോൾ, ഇപ്പം സപ്പോസ് ഒരു ഗോൾ കയറുന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു ഗോൾ അടിക്കാൻ ചാൻസ് ഉള്ള പ്ലെയറാണ്. സെബാസ്റ്റ്യൻ ആൻഡേഴ്സൺ മെയിൻ സ്ട്രൈക്കറായിട്ടുള്ളത് കൊണ്ട് തന്നെ സെബാസ്റ്റ്യൻ സ്ട്രൈക്കർ മീൻസ് ഇപ്പോൾ അവരുടെ എവേ റെക്കോർഡ്സ് വളരെ നല്ലതായതുകൊണ്ട് ചിലപ്പോൾ സെബാസ്റ്റ്യൻ ആൻഡേഴ്സണ് ഗോൾ അടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, ബട്ട് മാരിയസ് ബട്ട്ലർ ക്യാൻ സ്കോർ. അതുപോലെ മാർക്കസ് എവ്ഗർസൺ നല്ല പ്ലെയറാണ്, ഡെൻമാർക്കിൻ്റെ സ്കോറിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. സ്കോർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, ബോക്സിനകത്താണെങ്കിൽ ബോക്സിന് പുറത്താണെങ്കിൽ. കാരണം 20 മാച്ചസിൽ 14 എണ്ണമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഹീറ്റ് മാപ്പ് അത്രയും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ബട്ട് നല്ല പ്ലെയറാണ്, ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യുക ജി എല്ലിന്. പിന്നെ അവരുടെ ഡിഫൻസീവ് ഫ്രണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഗോൾസ് ജെന്നർ നല്ല പ്ലെയറാണ്, റോബർട്ട് ആൻഡ്രിച്ച് നല്ല പ്ലെയറാണ്, ക്രിസ്റ്റഫർ ട്രിമ്മൽ നല്ല പ്ലെയറാണ്. പക്ഷേ എന്നിരുന്നാലും ഇവരുടെ അറ്റാക്കിംഗ് ഭയങ്കര ഹെവി ആയിരിക്കും. ഇവർ ഡിഫൻഡേഴ്സിനെ കുറച്ചും കൂടെ ആ ഒരു രീതിയിൽ ഈ 4 പേരും കൂടെ ഇവർക്ക് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വലിയ അറ്റാക്കിനെ തളയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരിയസ് ബട്ട്ലറാണ് ഞാൻ പറയാനുള്ള ജി എൽ പിക്ക്. മാരിയസ് ബട്ട്ലർ, മാർക്കസ് ഇവർഗെറ്റ്സൺ, സെബാസ്റ്റ്യൻ ആൻഡേഴ്സൺ, ഞങ്ങളെല്ലാവരും എസ് എല്ലിൽ ഇടാൻ പോകുന്ന പ്ലെയറാണ് സെബാസ്റ്റ്യൻ ആൻഡേഴ്സൺ. പിന്നെ റോബർട്ട് ലെവൻഡോസ്കി. അപ്പോൾ ഞാൻ എൻ്റെ ടീം പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു ഡൗട്ട് വരാം, എന്തുകൊണ്ട് ഞാൻ മുള്ളറിനെ ഇട്ടില്ല എന്നുള്ളത്. കാരണം മുള്ളറിനെ ഇടാത്തത് ഞാൻ ഒരു കാര്യം പറയാം, ആൻഡേഴ്സൺ 10, 11, 10. പിന്നെ ഉള്ള ബട്ട്ലറിനെ പോലും ഞാൻ ഇട്ടില്ല, ബട്ട്ലറുടെ 10 ആണ്, അത് ഞാൻ അടുത്ത ഇതിലാണ് ഇട്ടിരിക്കുന്നത്. ബട്ട്ലറുടെ 10, ഇവിടെയും ആൻഡേഴ്സൺ. ഇവിടെ ഞാൻ ഇഗ്നോർ ഗെറ്റ്സിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, കാരണം എനിക്ക് അവിടെ ബട്ട്ലറിനെ കൊണ്ടുവരാൻ പറ്റുന്നു. ഇവിടെ ഞാൻ ബട്ട്ലറെ കൊണ്ടുവന്നിട്ട് ഇവർ ഗെറ്റ്സിനെ മാറ്റി, പക്ഷേ അവിടെയും എനിക്ക് കിങ്സ്ലി കോമനെ കൊണ്ടുവരാൻ, സോറി, സ്നാബറി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കിങ്സ്ലി കോമനെ കൊണ്ടുവന്നു.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ മാച്ചിൽ ഈ രണ്ട് മാച്ചിലും ഞാൻ മുള്ളറിനെ ഇട്ടിട്ടില്ല. മുള്ളറിനെ എടുക്കാത്തത് വളരെ ഡേഞ്ചറാണ്. മുള്ളർ നല്ലൊരു പ്ലെയറാണ്. അപ്പോൾ എസ് എല്ലിൽ കുറച്ച് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ പോകുന്ന ഒരു മാച്ചാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നാബറിയോ അല്ലെങ്കിൽ സ്നാബറിയെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വരും മുള്ളറിനെ എടുക്കാനായിട്ട്. അപ്പോൾ സ്നാബറി അവോയ്ഡ് ചെയ്യുന്ന കഴിഞ്ഞാൽ അതൊരു റിസ്ക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ അൾട്ടിമേറ്റ്ലി റിസ്ക് എടുത്തിട്ട് മുള്ളറിനെ അവോയ്ഡ് ചെയ്യുക, ഇങ്ങനെ ഒരു ടീം സെറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ടീമിൻ്റെ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാരിൽ എത്തിക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഫുള്ളായിട്ടുള്ള അനാലിസിസ് തന്നിട്ടുണ്ട്. ഇതൊരു വണ്ടർഫുൾ മാച്ചാണ്. നിങ്ങൾ ദയവേറി കളിക്കണം. 11 ടീംസ് ഉണ്ട്. ജി എല്ലിൽ കളിക്കാൻ പറ്റിയ ഒരു ടീമാണ്. സോറി, 11 ടീംസ് ഉണ്ട് കളിക്കാനുള്ള മാച്ചാണ്. ദയവായിട്ട് കളിക്കുക. ഇതിൽ നിന്ന് എന്തായാലും ജി എല്ലിൽ കിട്ടാൻ ചാൻസ്, അൾട്ടിമേറ്റ്ലി ജി എല്ലിൽ കളിക്കാനുള്ളൊരു മാച്ചാണ്. ഇതുപോലത്തെ നല്ല മാച്ചസ് ദയവേ നിങ്ങളെടുത്ത് ജി എല്ലിൽ കളിക്കുക. വീണ്ടും എടുത്തു പറയുന്നു, എസ്പെഷ്യലി ഗുഡ് മാച്ചാണ്. ക്രെഡിറ്റിൻ്റെ ഇഷ്യൂസ് ഒന്നും നോക്കണ്ട. നിങ്ങൾ ജി എല്ലിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യണം. എസ് എല്ലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ തോന്നുന്ന ഏത് പ്ലെയറിനെ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാമോ ആ പ്ലെയറിനെ അവോയ്ഡ് ചെയ്ത് കളിക്കുക. ഞാൻ പറഞ്ഞ ജി എൽ പ്ലെയേഴ്സിനെ വീഡിയോയിൽ കേട്ടതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക ജി എൽ. ഓക്കെ, അപ്പോൾ അടുത്തൊരു പ്രഡിക്ഷൻ വരെ എല്ലാവർക്കും ബൈ.